vitello. Sì. Vorrei parlare di vitello. Vedi che bello sono, sai. അൺകറപ്റ്റഡ് ലീഡർ വിത്ത് വിഷൻ ഫോർ ദി സ്റ്റേറ്റ് കേരള. അവരുടെ ഭാഗത്ത് തെറ്റുകളും കുറവുകളും ഒക്കെ ഉണ്ടാക്കാം. മനുഷ്യൻ മനുഷ്യല്ലേ, അവരെല്ലാം മനുഷ്യനാണ്. ഇതൊക്കെ എന്നോട് ചോദിച്ചിട്ട് ചെയ്താ പോരെ. അത് വാരി കയറിട്ട് വാരി, ഇത് കയറിട്ട് വാരി, ഞാൻ ചോദിക്കട്ടെ, ചക്കര കൊടുത്ത് കയറിട്ട് വാരി എന്ന് അക്കാ ഇരിക്കുന്ന ആരെങ്കിലും അരിതൊക്കെയല്ലേ. അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാൻ ചക്കര കൊടുത്ത് കയറിട്ട് നോക്കൂ. അത്രയ്ക്കും വേണ്ടായിരുന്നു. അതായത് അഴിമതി സ്വാഭാവികമാണ്. 10,000 × 10,000 മേടിച്ചെടുക്കാൻ നോക്ക്. അക്കരെ കൊളത്തിൽ കൈ ഇട്ടാ നോക്കും. അല്ല, ഞാൻ രണ്ട് കാര്യങ്ങൾ അത് വിശദമാക്കാം. ഒന്ന്, അതിന്മേൽ വലിയൊരു ചർച്ചയും ആവേശവും കാണിച്ച ആ ചർച്ചയെ വീണ്ടും കൊണ്ടുപോകുന്നത് സദുദ്ദേശപരമല്ല. അതാണ് എന്റെ അറിയാമോ? അറിയില്ല. എന്നാ അറിയണം. അഴിമതി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല. ചക്രക്കുടം എന്താണ്? നമ്മള് നോക്കി കളിച്ചില്ലേ. അയ്യോ, പ്രശ്നമാവോ? ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്നാ ചെയ്യാൻ നോക്കുന്നു? ഞാൻ പറഞ്ഞില്ലല്ലോ, നമ്മുടെ നാട്ടിലെ ലൈസൻസ് ഇല്ലാതെ നാക്ക് കൊണ്ട് എന്തും പറയാമെന്നൊരു തെളിയെടുത്താൽ അതിനെന്തായിരിക്കും ഫലം എന്ന് ഈ അടുത്ത നാളിൽ കണ്ടു. വേഗം ചാപ്പിട്ടോ, അല്ലെങ്കിൽ ഇതുവരെ ചാപ്പിട്ടതെല്ലാം സൂപ്പാക്കി പുറത്തു വരുത്തു. ഞാൻ അരിയെടുത്ത് ചോദിച്ച് ചക്കരക്കുളത്തിൽ കൈയിട്ടാൽ നക്കുവോ ഇല്ലയോ? നക്കും. അപ്പൊ അതൊക്കെ തന്നെ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു വിചാരിക്കുക. വലിയ തോതിൽ ഭിന്നത വളർത്തിക്കളയാം, അതിന് പറ്റുന്ന എന്തും വിളിച്ചു പറയാം, അതിനെനിക്ക് അവകാശമുണ്ട് എന്നാരെങ്കിലും ചിന്തിച്ചാൽ അവരുടെ പിന്നിൽ ഏത് കൊലക്കൊമ്പൻ അണിനിരന്നാലും ശക്തമായ നടപടി തന്നെ എടുത്തുകൊണ്ടുപോകും. അല്ല, അപ്പൊ അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇപ്പൊ ബി ജെ പി ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ചക്കരക്കുട അവരുടെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ അവർ നിൽക്കുന്നതിൽ യാതൊരു പ്രശ്നമില്ല. നമ്മൾ തമ്മിൽ ചേരൂല, ഞാൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ ചേരൂല. നിങ്ങളുടെ സംസ്കാരം വേറെ, എന്റെ സംസ്കാരം വേറെ. ഇതിപ്പോ നിർത്തി ഞാൻ എഴുന്നേറ്റ് പോകും. അയ്യോ, നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. അത് സംബന്ധിച്ച് ഇന്നലെ അഭിപ്രായം പറഞ്ഞത് ഒരു പ്രസംഗത്തിനിടയിൽ സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമാണ്. എന്ത് ചെയ്യുന്നു? വീട്ടുകാർ പറഞ്ഞ് മെനഘട്ടവൻ നീ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോടാന്നൊക്കെ പറയുന്നത്. ഞാൻ പിന്നെ എന്തോ ചെയ്യുന്നത്? നമുക്ക് ഇതൊക്കെയാണ് ഒരു ഇൻട്രസ്റ്റ്. നിങ്ങൾ രാഷ്ട്രീയോട് ചോദിച്ചോണ്ട് ഞാൻ ചുമ്മാ ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല. എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.